നമസ്കാരം, ഞാൻ നാരായണസ്വാമി. പ്രിയ പ്രേക്ഷകർക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ മിക്കവാറും കേൾക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീ ശാക്തീകരണം. യഥാർത്ഥത്തിൽ എന്താണ് സ്ത്രീ ശാക്തീകരണം? ഇവിടെ കായിക ശക്തിക്കല്ല, മറിച്ച് മാനസികമായ കരുത്തിനാണ് പ്രാധാന്യം. മാനസികമായ കരുത്തെന്ന് പറയുമ്പോൾ രൂപലാവണ്യമോ സമൂഹത്തിലെ ഉന്നത പദവിയോ ധനാഢ്യത്വമോ അല്ല, മറിച്ച് സ്വയജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും തുല്യ പ്രാധാന്യത്തോടെ കരുതൽ എടുക്കുന്നതിനാണ്. ഈ ലോകത്ത് നമ്മുടെ ചുറ്റിലും നോക്കിയാൽ മതി, അത് നമ്മുടെ അമ്മയാകാം, സഹോദരിയാകാം, ഭാര്യയാകാം, അയൽവക്കത്തുള്ള ആരുമാകാം, വളരെ അവിശ്വസനീയമായ വ്യതിയാനങ്ങൾ സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കിയ സ്ത്രീകളാൽ ഉളവായിട്ടുണ്ട്. വളരെ ശക്തമായ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ഉളവാക്കുവാനും ഇത് വഴിവെക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ള മനക്കരുത്തുള്ള സ്ത്രീകളുടെ സ്വഭാവ ഗുണങ്ങൾ പറയാം. ഒരുപാട് ഗുണങ്ങളുണ്ട്, എങ്കിലും പ്രാധാന്യമർഹിക്കുന്ന 10 ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായി, ഇവർ നല്ല ആത്മവിശ്വാസമുള്ളവരായിരിക്കും. തനിക്കുള്ളത് എന്തു തന്നെയായാലും, അത് ശരീരമായാലും മനസ്സായാലും അറിവായാലും ബുദ്ധിയായാലും ചിന്തയായാലും മറ്റു വസ്തുവകളായാലും ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും. മറ്റുള്ളവരുമായി ഒരു താരതമ്യത്തിന് ഇവർ തുനിയില്ല. അവർക്കതുണ്ടല്ലോ, തനിക്കതില്ലല്ലോ എന്നുള്ള വിഷമമൊന്നും ഇവർക്ക് കാണില്ല. അതുകൊണ്ട് തന്നെ സന്തോഷവതികളും മനസമാധാനമുള്ളവരുമായിരിക്കും. തൻ്റെ ചുറ്റിലുമുള്ളവർക്ക് കൂടി സന്തോഷവും ഒരു പ്രത്യേകതര ഊർജവും ഇത് ലഭ്യമാക്കും. വ്യക്തിപരമായി ഒരു വലിയ നേട്ടമാണിത്. അത് തിരിച്ചറിയണമെങ്കിൽ ഇവരുമായി ഒരു സംഭാഷണത്തിൽ ഏർപ്പെടണം. ദൈനംദിന കാര്യങ്ങളെക്കുറിച്ചോ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചോ എന്തുമാകാം. അപ്പോൾ ഇവർ മറുപടി തരുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തപ്പിത്തടഞ്ഞോ ആലോചിച്ചെടുത്തോ ഒന്നുമായിരിക്കില്ല മറുപടി പറയുന്നത്. ഒരു അരുവി ഒഴുകി വരുന്നത് പോലെ അതിങ്ങനെ പ്രവഹിക്കും. അവർ നേടിയെടുത്ത അറിവുകളാലും പ്രവർത്തന വിജയങ്ങളാലും ഉളവായ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് ഈ മറുപടിയിലൂടെ നമ്മൾ കാണുന്നത്. 2, അവർ എപ്പോഴും ക്രിയാത്മക ആയിരിക്കും, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. മൂല്യവത്തായതും പ്രാധാന്യമർഹിക്കുന്നതുമായ കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഒരു പ്രവൃത്തിക്ക് വേണ്ടി വിവിധ മാർഗങ്ങൾ അവർ മനസ്സിൽ കണ്ടിരിക്കും. ഒരു മാർഗത്തിന് എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ അതിൽ വിഷമിച്ച് നിൽക്കാതെ ഉടൻ തന്നെ അടുത്ത മാർഗത്തിൽ ഇവർ കടന്നിരിക്കും. അടുത്തതായി എന്താണ് ചെയ്യാനുള്ളത് എന്ന ചിന്തയായിരിക്കും അല്ലെങ്കിൽ ചോദ്യമായിരിക്കും എപ്പോഴും ഇവരുടെ മനസ്സിലുള്ളത്. ഇത് വളരെ ശുഭകരമായ ഒരു ചിന്താഗതിയാണ്. ഇതിൻ്റെ അർത്ഥം അവർക്ക് വിശ്രമമോ വിനോദമോ ശ്വാസം വിടാൻ പോലും സമയമില്ല എന്നതോ അല്ല. വിശ്രമവും വിനോദവും പോലും തൻ്റെ മാനസിക ഉല്ലാസത്തിനും കരുത്തിനുമായി പ്രയോജനപ്പെടുത്തുന്നവരാണിവർ. 3, ഇവർ വളരെ ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കും. അത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി തെറ്റായിപ്പോയോ എന്ന് ഇവരോട് ചോദിച്ചാൽ അത് ഇന്ന രീതിയിൽ ചെയ്താൽ ശരിയാകും എന്ന് ഇവർ പറയൂ, തെറ്റിപ്പോയി എന്ന് പറയില്ല. ശരി തെറ്റ് എന്ന വാക്കുകളിൽ കൂടി ശുഭാശുഭം ഇവർ കണ്ടിരിക്കും. ഇത് കൃത്രിമമായി ഉണ്ടാക്കുന്നതല്ല, അവരിൽ ശുഭാപ്തി വിശ്വാസം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായി വന്ന് ഭവിക്കുന്നതാണ്. അത് എല്ലായ്പ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നല്ല, പക്ഷേ ഏറിയ പങ്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത് അവരുടെ മനോനിലയിൽ പ്രകടമാവുകയും ചെയ്യും, ചുറ്റിലുമുള്ളവരുടെ മനോനിലയെ ദീപ്തമാക്കുകയും ചെയ്യും. 4, പറയാനുള്ളത് സാമർഥ്യത്തെക്കുറിച്ചാണ്. ഇവർ പലപ്പോഴും അതിസാമർഥ്യമെന്ന് മറ്റുള്ളവർക്ക് തോന്നാവുന്ന തരത്തിൽ സാമർഥ്യമുള്ളവരായിരിക്കും. യഥാർത്ഥത്തിൽ ഇത് അവരുടെ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് പരിശ്രമിക്കുന്നത് കൊണ്ടാണ്. ഭാവി ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് വളരെ മനോഹരമായ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിച്ച് അവ തികച്ചും അനുകൂലമാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അത് നേടിയെടുക്കാനുള്ള പരിശ്രമമായിരിക്കും. അതിനുവേണ്ടി ക്രിയാത്മകവും വിമർശനാത്മകവുമായ ചിന്തകളിലൂടെയും നേരായ മാർഗം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വരുത്താനുള്ള പ്രവൃത്തികളാലുമാണ് അവരുടെ സാമർഥ്യം വെളിവാകുന്നത്. ഇനി പറയാനുള്ളത് ഭയത്തെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന രീതിയെക്കുറിച്ചാണ്. ഭയം എന്നത് അശുഭമായ ഒരു വാക്കാണ്. അങ്ങനെ വരുമ്പോൾ മാനസികമായ കരുത്തുള്ള സ്ത്രീക്ക് എന്ത് ഭയം എന്നാവും സംശയം. എന്നാൽ അങ്ങനെയല്ല. നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ ജീവിത പ്രാരബ്ധങ്ങളും പ്രശ്നങ്ങളും ഉത്കണ്ഠയും ഭയവും എല്ലാം ഇവർക്കുമുണ്ട്. പക്ഷേ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്ന രീതി, അതാണ് ഒരാൾ മാനസികമായി കരുത്തുള്ളവരാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
നമ്മളെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. പക്ഷേ ചില സമയം എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ നമ്മൾ വിഷമിക്കും. സമയമാണ് അതിനുള്ള ഏറ്റവും നല്ല പരിഹാരം എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ധൃതി വെച്ച് എടുത്തുചാടിയിട്ട് ഒരു കാര്യവുമില്ല എന്ന തിരിച്ചറിവും ഇവർക്കുണ്ടാകും. എന്ന് വെച്ച് അവർ വെറുതെ ഇരിക്കുകയുമില്ല. പടിപടിയായി പ്രശ്നത്തെ തരണം ചെയ്യാനുള്ള നടപടികളിലേക്ക് അവർ മുന്നേറാൻ തുടങ്ങും. അങ്ങനെ അവർ ഉദ്ദേശിച്ച പ്രശ്നപരിഹാരത്തിൽ എത്തുകയും ചെയ്യും. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നാണല്ലോ വയ്പ്. അത് നന്നായി അറിയാവുന്നവരാണിവർ. ഇനി ഇവരെപ്പറ്റി പറയാനുള്ളത്, ഇവർ വളരെ കരുതലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ കെയറിങ് ആയിരിക്കും. അത് അവർ സ്വയം അവരോടും അങ്ങനെ തന്നെ ആയിരിക്കും, മറ്റുള്ളവരോടും അവരർഹിക്കുന്ന പരിഗണന നൽകിയും ഇരിക്കും. കരുതൽ എന്ന വാക്കിനെ വിശദീകരിച്ച് ബലിപ്പിക്കാൻ പ്രയാസമാണ്. എന്നിരുന്നാലും ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വികാരം, മനോഭാവം മനസ്സിലാക്കിയാൽ എളുപ്പമാകും. അതിൽ സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്, അങ്ങനെ മറ്റു പലതുമുണ്ട്. ഇതുതന്നെയാണ് ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളതും സഹോദരിക്ക് സഹോദരനോടുള്ളതും. ഇതെല്ലാം കൂടി ചേരുന്നതാണ് കരുതൽ. മനഃശക്തിയുള്ള സ്ത്രീകളുടെ കാര്യത്തിൽ കരുതൽ എന്ന ഗുണത്തെപ്പറ്റി പറയുമ്പോൾ, നമ്മൾ ഒരു വിഷമഘട്ടത്തിലായിരിക്കുമ്പോൾ ഇവർ നമ്മുടെ സമീപത്തുണ്ടെങ്കിൽ നമ്മൾ പറയാതെ തന്നെ ഇവർ മനസ്സിലാക്കുകയും ആശ്വസിപ്പിക്കുകയും അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ തരികയും ചെയ്യും. പരസ്പരം കാണാനോ ആശയവിനിമയം നടത്താനോ സാഹചര്യമില്ലെങ്കിൽ പോലും മറ്റേതെങ്കിലും മാർഗത്തിലൂടെ നമ്മുടെ ക്ഷേമാന്വേഷണങ്ങൾ ഇവർ നടത്തും. അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിനും മനസ്സിനും എന്താണ് വേണ്ടതെന്ന തിരിച്ചറിവും അതുപോലെ നിലനിർത്താനുള്ള കഴിവും ഇവർക്കുണ്ടാകും. നമ്മൾ എല്ലായ്പ്പോഴും സന്തോഷവാന്മാരായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനെന്താണ് വേണ്ടത്? നമ്മൾ നമ്മോട് തന്നെയും മറ്റുള്ളവരോടും എല്ലായ്പ്പോഴും ദയവോടെയും കരുതലോടെയും ഇരിക്കുക. ഈ ദയവ്, കൈൻഡ്നെസ് ശീലമാക്കിയവരാണിവർ. അവർ എല്ലായ്പ്പോഴും സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ ചുറ്റിലുമുള്ളവർ എല്ലായ്പ്പോഴും ഇവരുടെ സാമീപ്യം ആഗ്രഹിക്കും. ഈ ഗുണം തന്നെയാണ് ഇവരെ കരുതലുള്ളവരാക്കുന്നത്. ഒരാളെ നല്ല വ്യക്തിത്വമുള്ളവനാക്കി മാറ്റുന്നതും ഈ ശീലമാണ്. 7. ഇവർ വളരെ ഉറച്ച നിലപാടുള്ള വ്യക്തികളായിരിക്കും. തങ്ങൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിൽ ഇവർ പിന്നോക്കം പോകാറുമില്ല, അത് തുറന്നു പറയാൻ ഭയക്കാറുമില്ല. തന്നെയോ തൻ്റെ ചുറ്റിലുമുള്ളവരെയോ അല്ലെങ്കിൽ സമൂഹത്തിലുള്ളവരെയോ ആരെങ്കിലും അകാരണമായി താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാൽ ഇവർ നോക്കി നിൽക്കാറില്ല. അവർക്ക് വേണ്ട ധാർമ്മികമായ പിന്തുണയോടുകൂടി തന്നെ വാദിക്കാൻ ഇവർ തയ്യാറാകും. അത് മറ്റുള്ളവരിൽ അനുകൂലമായ ഒരു മാനസിക ചലനം സൃഷ്ടിക്കാനും ഉപകാരപ്പെടും. 8. ഇവർ വളരെ ആത്മാഭിമാനം ഉള്ളവരായിരിക്കും. ഒരുപക്ഷെ അഹങ്കാരമാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷേ അങ്ങനെയല്ല. ഇത്രയധികം കഴിവും കരുത്തും ഉള്ളതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രവൃത്തികൾ വിജയത്തിലെത്തിച്ചവരാണിവർ. അതുകൊണ്ട് തന്നെ അഭിമാനിക്കാനുള്ള അർഹത അവർക്കുണ്ട്. അവർക്കെന്നല്ല, നമുക്കെല്ലാവർക്കും വേണ്ടിയത് തന്നെയാണ് ആത്മാഭിമാനം. ഇത് മനസ്സിലാക്കാനുള്ള ഒരു സൂചന, അവരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ മറ്റുള്ളവരിൽ നിന്നുണ്ടായാൽ അവരുടെ ഭാവം തന്നെ മാറും. ഈ ഭാവമാറ്റം മറ്റുള്ളവരെ നിശബ്ദരാക്കും. കാരണം അവർ ബഹുമാനം കൊടുത്തിട്ടാണ് തിരിച്ചു വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അഭിമാനപുരസരമുള്ള അവരുടെ അവസ്ഥ മറ്റുള്ളവരിൽ ബഹുമാനമുണ്ടാക്കും. അതേസമയം മറ്റുള്ളവർക്കുള്ള പ്രാധാന്യം ഇവർ കുറച്ചു കാണുകയുമില്ല. അതാണ് ഇവരുടെ വിജയം. ഇനി പറയാനുള്ളത്, ഇവർ അപവാദ പ്രചരണങ്ങളെ തരണം ചെയ്യുന്ന രീതിയാണ്. സാധാരണ ജനങ്ങൾ വരുത്തുന്ന ഒരു തെറ്റായ പ്രവണതയാണ് അപവാദത്തിലൂടെ ഒരാളെ മാനസികമായി തളർത്തുക എന്നത്. എന്നാൽ മാനസികമായി കരുത്തുള്ള ഒരു സ്ത്രീ ഈ തരത്തിൽ വെറുപ്പിക്കുന്നവരെ തീരെ അവഗണിക്കും. സാധാരണക്കാർക്ക് അപവാദ പ്രചരണങ്ങൾ മാനസികമായി വളരെയധികം വിഷമമുണ്ടാക്കും. എന്നാൽ ഇവർക്കറിയാം, ഈ പറയുന്നവരാരുമല്ല തന്നെ വിലയിരുത്തേണ്ടത്, തൻ്റെ വാക്കുകളും പ്രവൃത്തിയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ പറയുന്നവരെ തീരെ അവഗണിച്ചുകൊണ്ട് ഇവർ തൻ്റെ പ്രവൃത്തികളുമായി മുന്നോട്ടു പോകും. ഈ പറയുന്നവർ തോറ്റു മടങ്ങുകയേയുള്ളൂ. അവസാനമായി, എന്നാൽ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഇവർ സ്വയം നീതി പുലർത്തുന്നവരായിരിക്കും. അത് ആത്മാർത്ഥമായും പൂർണ്ണമായും അങ്ങനെ തന്നെ ആയിരിക്കും. ആരെയും തൃപ്തിപ്പെടുത്താനോ സ്വാധീനിക്കാനോ വേണ്ടി ഒരു വിട്ടുവീഴ്ചകൾക്കും ഇവർ തയ്യാറാകില്ല. ഞാൻ ഇതാണ്, എനിക്കിതൊക്കെയാണുള്ളത്, അതിൽ ഞാൻ സംതൃപ്തയാണ്, ഇതായിരിക്കും എല്ലായ്പ്പോഴും അവരുടെ മനോഭാവം. അത് തന്നെ ആയിരിക്കണം ഒരാൾ അയാളോട് തന്നെ കാണിക്കേണ്ട സത്യസന്ധത. അതുകൊണ്ട് തന്നെ ഇവർ എല്ലായ്പ്പോഴും സ്നേഹിക്കുന്ന മനസ്സോടുകൂടി സമാധാനമായി ജീവിക്കും. മനഃശക്തിയുള്ള സ്ത്രീയുടെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഇനിയും ഏറെയുണ്ട്.
എന്നാലും ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. ബാക്കിയുള്ളവ മറ്റൊരു വീഡിയോയിൽ നോക്കാം. ഇത്രയും കരുത്തും കഴിവും ഉള്ളതുകൊണ്ട് തന്നെ ഇവർ പരാശ്രയശീലം ഇല്ലാത്തവരായിരിക്കും. ആരെയും ആശ്രയിക്കില്ല എന്നല്ല, അത്യന്താപേക്ഷിതവും തന്നെക്കൊണ്ട് മാത്രം പറ്റില്ല എന്നും തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഇവർ മറ്റുള്ളവരെ ആശ്രയിക്കുകയുള്ളൂ. അത് വിരളവുമായിരിക്കും. കാരണം ഇവർ ആത്മബോധത്തിൻ്റെ മൂർത്തീഭാവമായിരിക്കും. ഇവർ ആരുടെയും പിറകെ ഒന്നിനും പോകാറില്ല. അത് സ്നേഹമായാലും ബഹുമാനമായാലും അംഗീകാരമായാലും സമ്പത്തായാലും അതെ, താൻ അർഹിക്കുന്നത് തന്നെ തേടി എത്തുമെന്ന് അവർക്കറിയാം. അതുതന്നെയാണ് അവരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതും. ഇത് സത്യത്തിൽ മനക്കരുത്തുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല ബാധകം, ഇത് പുരുഷന്മാർക്കും ബാധകമാണ്. നമ്മളിൽ എല്ലാവരിലും ഈ ഗുണങ്ങളുണ്ടാകും. അവ മറക്കാതിരിക്കുക എന്നതിനാണ് പ്രാധാന്യം. ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ നമ്മൾ മാനസികമായി എത്ര കരുത്തരാണെന്ന് ഓർക്കുക. ഈ പറഞ്ഞ ഗുണങ്ങളെപ്പറ്റി ചിന്തിക്കുക. വേണമെങ്കിൽ ഈ പറഞ്ഞ കരുത്തുള്ളവരെ അനുകരിക്കാം, ഒരു ഗുരുവിനെപ്പോലെ തന്നെ കാണാം. അതിലൊരു തെറ്റുമില്ല. കാരണം മനഃശക്തി എന്നത് ഈ ലോകത്തിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത നിധിയേക്കാളും വളരെ ഉയരെയാണ്. ഞാൻ കണ്ടിട്ടുള്ള കരുത്തുള്ള സ്ത്രീകളിൽ ഏറ്റവും പ്രധാനം എൻ്റെ അമ്മയ്ക്ക് തന്നെയാണ്. അമ്മയ്ക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ കരുത്തുകളെക്കുറിച്ച് എന്നെ ബോധവാനാക്കിയ ആ ശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം.